എന്റെ അടുത്ത് പറയുന്നത് അനിയത്തിയാണെന്നാണ് ഈ നാരി. ഇവന്റെ കല്യാണം അവിടെ കഴിഞ്ഞതാണെന്ന്. മിന്നൽ വില്ലു എന്ന് പേര് കണ്ട അതുകൊണ്ടാണ് ഇവിടെ ഇവിടെ ഈ തിട്ടിയിലെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇവിടെ കല്യാണം തന്നെ അന്ന് കണ്ണാപ്പിയോട് ബ്രേക്കപ്പ് വരത്തി. അതല്ല സുരിമോനാണ് മറ്റേ ദിവ്യ പ്രണയം, മറ്റേ രണ്ടുപേരെ പ്രേമിക്കണം അറ്റ് എ ടൈം. ഒരു സമയത്ത് സാഷ, ഒരു സമയത്ത് എനിക്ക് ഓർമ്മ ഉണ്ട്. ബീപാത്തും അതേ സമയത്ത് രണ്ടുപേരെ ചടിക്കാൻ പറ്റില്ല. എനിക്ക് രണ്ടുപേര് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അന്ന് അവരെ കൊന്നു കൊന്നു അവനൊരു ദിവസം വന്ന്. എടാ ഞാനൊരു കാര്യം ചോദിക്കടാ, എടാ ഈ പെമ്പിള്ളേർക്കൊക്കെ എന്തിന്റെ അടി സുനിമോനടുത്തൊക്കെ ഇത്ര ഇഷ്ടം തോന്നണ്ട കാരണം? അവർക്ക് ആദ്യം ഇഷ്ടം, അവർക്ക് ആദ്യം ഇഷ്ടം ജോക്കിന് നേരെ പോലെ സുനിമോന്റെ അടുത്ത്. കമ്പാരിസൺ ലെവൽ അവര് വിചാരിച്ചു സ്വന്തം ചേട്ടനെയും അച്ഛനെയും പോലെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരാളെ നോക്കാൻ ആദ്യം വിചാരിച്ചു. മനസ്സിലായി. അപ്പൊ സ്വന്തം മോനെ പോലെ സ്നേഹിക്കാൻ പറ്റുന്ന സമപ്രായക്കാരെ പറ്റുന്നുണ്ട്. സമപ്രായത്തിൽ പിന്നെ ആരെയും നോക്കില്ലെന്നാണ് എന്റെ വിശ്വാസം. അതാരാണ്? അതെല്ലേ നമ്മളെ കുട്ടിയായിരുന്നില്ല ഞാൻ വേണനൊക്കെ. അല്ല പക്ഷെ അവരാരും നമ്മളെ നോക്കിയില്ല. സമപ്രായക്കാരോട് എന്നും പുറ്റി വരുന്ന അവർക്ക്. ബ്ലൈൻഡ് ഫോൾഡ് എനിക്ക് എന്നൊരു ആയിരുന്നു. ഇനി എന്തിനാ അവര് ചരിപ്പറിച്ച് തരാൻ വേണ്ടി കണ്ണെത്തിയതാണ്? നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കൂടെയുള്ളവർക്കും അവന്മാരും കണ്ടുകിട്ടില്ല, നമുക്ക് മാത്രം കണ്ടുകിട്ടോ. അങ്ങനെ അങ്ങനെ രായ ഓൾറെഡി കാര്യം അറിയാം കേട്ടാ. സർപ്രൈസ് രായ കണ്ടുകിട്ടിരിക്കുന്നത് അഭിനയിക്കാൻ വേണ്ടിട്ട്. എടാ രായ ഒരു ഫങ്ഷനൊക്കെ വരുമ്പോ തന്നെ കുറച്ചുകൂടി വൃത്തിയൊക്കെ ഡ്രസ് ചെയ്തൂടെ. നല്ല ഡ്രസ്സാണ് എന്റെ മുണ്ടും ഞാൻ പോണത്. അതെല്ലാം കണ്ട് എനിക്കറിയാം.
ഒത്തിരി ആഗ്രഹിച്ചുണ്ടാക്കിയത് ഇവിടെ വന്നപ്പോ പോയതാണ് നമുക്ക് മഹി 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 ഡയറക്ടറാണ് ഡയറക്ടറാണ് മഹി കൂടെ മഹി ആരെയും പഴയ ഗ്യാങ്ഹൗസ് അതേപോലെ ആഗ്രഹിച്ച പോലെ തിരിച്ചു കിട്ടിയല്ലേ ശരിക്കും നിങ്ങളൊന്ന് താമസിക്കുന്നതിന് മുന്നേ അവിടെ നമ്മൾ ഇറങ്ങിയല്ലേ അവിടെ ചെറിയ നമുക്കൊന്ന് വെളിയിൽ വെച്ചത് പോലും വർക്കാവണില്ലടാ ഇത് അകത്ത് വെച്ചത് പോലും വർക്കാവണല്ലടാ തിരിച്ച് വീട്ടിൽ കയറുന്ന ഒരു ഓട്ടോ കിട്ടോ തിരിച്ചു പോവാൻ ഓ ഇനി മറ്റേ കുഴിമന്തി ഉണ്ടാക്കണ സാധനം അപ്പൊ എല്ലാരും കൂടെ ചേർന്ന് കെവിൻ ഇതിന്റെ കോമഡിന്ന് വെച്ച് കഴിഞ്ഞാൽ EMS ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ നോ അടിച്ച് അവിടെ കൂടെ നിന്ന് ചത്ത് കൊഴുക്കും കോലിയുടെ പോയി അന്നി വരാൻ പറ്റൂല മറ്റേ ബോട്ട് പൊക്കിയിട്ട് വീണ്ടും അതിന്റെ തന്നെ ഇടും പാവം പയ്യാരി ചെറിയ തീം വന്നിട്ടുണ്ടായിട്ടാണ് അത് അങ്ങനെയല്ല അത് ഓറഞ്ച് ആയതുകൊണ്ട് തോന്നണേണ ചുവപ്പ് കൊടുക്കായിരുന്നെങ്കിൽ ആളെ കൊണ്ടുവന്നിട്ട് ഇല്ലടാ തീരെ സിമ്പിളല്ലേ അത് മാറ്റാൻ പറ്റൂലല്ലോ കൊള്ളാം നമ്മളെ പയ്യന്മാരല്ലാണ് സമ്മതിച്ചു കൊടുക്കാം ഇതും കൊള്ളാം നമ്മളതിന്റെ ഒരു പോയിന്റ് നമ്മളെ പഴയ ഗ്യാങ്ഹൗസിനെ കാട്ടി കൊള്ളാണ് ഇത് അതിപ്പോ നമ്മളല്ലല്ലോ ഇങ്ങോട്ടല്ലോ കേറണോ വണ്ടിന്റെ അടി കാണാനുള്ളതാണ് പണിയാൻ ഇവൻ അല്ലെങ്കിൽ അടി കണ്ട പണി തൊട്ടതാണ് വെയ്ക്കോലായതാണ് അല്ല തിരക്കണ അടി കണ്ടത് പണി തൊട്ടതാണ് വെയ്ക്കോലായത് ആ അത് കണ്ടവന്മാർക്ക് സുഖം കൊണ്ടുണ്ടാക്കിയതല്ലേ നീ ഒത്തിരി പേര് സുഖിച്ചപ്പോ ഇവിടെ കിട്ടിയ തഴമ്പല്ലേ തഴമ്പല്ലണ അത് കഴപ്പ് എന്തൊരു
എടാ ഇതിന്റെ മറ്റേ പിങ്ക് കളർ നൈസ് സൈഡില് റേജ് അത് കളറും പിങ്ക് തന്നെ നൈസ് പിങ്ക് ആണ് അടിപൊളി പിങ്ക് പിങ്ക് പ്രൈമറി കളർ മാറ്റിയാ മതി അപ്പൊ സന്തോഷം അത്രേ ഉള്ളൂ വെറുതെ എങ്ങനെ പോവാൻ നമുക്ക് മനസ്സ് എന്റെ കയ്യിലിപ്പം എന്റെ കയ്യിലിപ്പം നിങ്ങക്ക് വേറൊരു സാധനം തരണമെന്നുണ്ടായിരുന്നു അതല്ലേ ഒരു പില്ല അതിപ്പം അത് ഞാന് പിറകെ തരാം കണ്ടോടനെ പോവും അതാണ് പ്രശ്നം അവന്റെ അപ്പൊ ഹാപ്പി മാരീഡ് അല്ലേ ഹാപ്പി ഹൗസ് വാർമിംഗ് ഡേ നന്നായിട്ട് നടക്കട്ടെ വീട്ടിൽ ചെന്നിട്ടേ നമ്മളെ വീട്ടിൽ ചെന്നിട്ടേ ഡോക്ടർ ഹെൽത്ത് കൂടിയ എയർ എക്സ് ഉണ്ടല്ലോ അത് എടുത്തോ അത്യാവശ്യം 90 മേളിലുള്ള ഒരു എയർ എക്സ് ഓ ഓ എയർ എക്സ് ഓക്കേ എയർ എക്സ് അല്ലെങ്കിൽ കുറച്ച് വക്ക് പോയി ഇല്ല മോൻ ഗെറ്റിന്റെ വക്ക് എടുത്തോ ഇല്ല എയർ എക്സ് നമ്മളെ ബോഗ് എങ്ങനെ അടിക്കും അല്ലേ നമ്മളെ വക്ക് പോയിന്റ് ഇല്ലടാ നിനക്ക് എന്തറാ എന്നാ നോക്കണേ എടിക്കല്ലേ